Sixth question again. Salil wants to put a picture in a frame. The picture is 7 3 by 5 cm wide. To fit in the frame, the picture cannot be more than 7 3 by 10 cm wide. How much should the picture be trimmed? അപ്പൊ ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സലീല് അവന്റെ കയ്യിലുള്ള പിക്ചർ ഫ്രെയിം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നല്ലേ. അപ്പൊ ആ പിക്ചറിന്റെ വൈഡ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എത്രയാണ്? 7 3 by 5 cm ആണ് പറഞ്ഞിട്ടുണ്ട് അല്ലേ. സെവൻ 3 by 5 cm ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് പറഞ്ഞിരിക്കുന്നത്? അത് ഫ്രെയിമിൽ ഫിറ്റ് ആകണമെങ്കിൽ അത് 7 3 by 10 cm കൂടാൻ പാടില്ലെന്നും പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പം പിക്ചറിന്റെ വൈഡ് ഇതാണ്, ഫ്രെയിം അപ്പൊ എത്രയായിരിക്കും? ഇതാണ് അല്ലെ, 7 3 by 10 cm ആണ്. അപ്പൊ നോക്കിയേ, അപ്പൊ ഇതിന്റെ പിക്ചറിന്റെ വൈഡ് 7 3 by 5 cm ഫ്രെയിമിന്റെ വൈഡ് 7 3 by 10 cm. അപ്പം ഈ പിക്ചർ ഈ ഫ്രെയിമിൽ ഫിറ്റ് ആവണമെങ്കിൽ 7 3 by 10 cm കൂടുതലാവാൻ പാടില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ പിക്ചറിന്റെ കുറച്ച് പോർഷൻ ട്രിം ചെയ്ത് കളയണം അല്ലെ. അപ്പം ആ ട്രിം ചെയ്ത് കളയേണ്ട പോർഷൻ എത്രയാണെന്നാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഇതിന്റെ വൈഡ് കുറച്ച് എന്ത് ചെയ്യണം? ട്രിം ചെയ്ത് കളയണം. അപ്പം കുറച്ച് ട്രിം ചെയ്ത് കളയുമ്പം എന്ത് ചെയ്യും? ഇത് ഈ ഫ്രെയിമിന്റെ ഈക്വൽ ആവും. അപ്പൊ എത്രയും ട്രിം ചെയ്ത് കളയണമെന്നാണ് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പൊ നമുക്ക് എന്തെഴുതാം? വിഡ്ത് ഓഫ് ദി പിക്ചർ. വിഡ്ത് ഓഫ് ദി പിക്ചർ എത്രയാണ്? 7 3 by 5 cm. പിക്ചർ ഈസ് ഇക്വൽ ടു 7 3 by 5 cm. 7 3 by 5 cm എന്ന് പറയുന്നത് എന്താണ്? ഇതിനെ നമുക്ക് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കി എഴുതണം. ഇത് മിക്സ്ഡ് ഫ്രാക്ഷൻ ആണ് അല്ലെ. ഇതിനെ ഇംപ്രോപ്പർ ആക്കുമ്പോൾ എന്താവും? 7 × 5 = 3 = 38 38 by 5 cm. അപ്പൊ വിഡ്ത് ഓഫ് ദി പിക്ചർ നമുക്ക് കിട്ടി. ഇനി എന്താണ് വിഡ്ത് ഓഫ് ദി ഫ്രെയിം? വിഡ്ത് ഓഫ് ദി ഫ്രെയിം ഈസ് ഇക്വൽ ടു എത്രയാണ്? 7 3 by 10 cm. ഇതെന്ത് വരും? 7 × 10 = 70 70 + 3 = 73 by 10 cm. ഹൗ മച്ച് ഷുഡ് ദ പിക്ചർ ബി ട്രിംഡ് എന്നാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് എന്ത് എഴുതാം? ദ പിക്ചർ ഷുഡ് ബി ട്രിംഡ് ഈസ് ഈക്വൽ ടു എന്ത് ചെയ്യണം? എത്ര ഈ പിക്ചർ എത്രയും ട്രിം ചെയ്തെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പിക്ചറിന്റെ വിഡ്ത്തിൽ നിന്ന് ഈ ഫ്രെയിമിന്റെ വിഡ്ത്ത് നമ്മൾ സബ്ട്രാക്ട് ചെയ്യണം അല്ലേ. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് എന്ത് കിട്ടും? എത്രയും നമ്മൾ ട്രിം ചെയ്തെന്നുള്ളത് നമുക്ക് കിട്ടും. അപ്പം പിക്ചറിന്റെ വിഡ്ത്ത് എത്രയാണ്? 38 by 5 - വിഡ്ത് ഓഫ് ദി ഫ്രെയിം, ദാറ്റ് ഈസ് 73 by 10. ഇനി ഇവിടെ എന്ത് ചെയ്യണം? ഡിനോമിനേറ്റർ ഡിഫറെന്റ് ആണ്, അപ്പൊ നമ്മൾ എൽസിഎം എടുക്കണം അല്ലേ. 5 × 10 കൂടെ എൽസിഎം എന്ത് വരും? 10 വരും. അപ്പൊ ഡിനോമിനേറ്റർ ഈസ് 10. ഇവിടെ 10 ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? 5 × 2. അപ്പൊ നമ്മൾ ന്യൂമറേറ്ററും 2 വെച്ച് ചെയ്യും അല്ലേ. 38 × 2 എന്ത് വരും? 38 × 2. 8 × 2 = 16. 3 × 2 = 6 + 1 = 7 76 - 73. ഇവിടെ ഡിനോമിനേറ്റർ 10 ആയതുകൊണ്ട് നമുക്ക് ഇത് അതേപോലെ തന്നെ എഴുതാം. അപ്പൊ 76 - 73 = 3 3 by 10 cm. അപ്പൊ എത്രയും പോർഷൻ ട്രിം ചെയ്യണം? 3 by 10 cm നമ്മൾ ഈ പിക്ചറിൽ നിന്ന് ട്രിം ചെയ്ത് കളയണം. അപ്പോൾ ഇത് ഈ പിക്ചർ എന്ത് ചെയ്യും? ഫ്രെയിമില് ഫിറ്റ് ആവും. സെവന്ത് ക്വസ്റ്റ്യൻ നോക്കിയെ. റിറ്റു എ 3 by 5 പാർട്ട് ഓഫ് ആൻ ആപ്പിൾ ആൻഡ് ദ റിമൈനിങ് ആപ്പിൾ വാസ് ഈറ്റൺ ബൈ ഹെർ ബ്രദർ സോമു. ഹൗ മച്ച് പാർട്ട് ഓഫ് ദി ആപ്പിൾ ഡിഡ് സോമു ഈറ്റ്? ഹൂ ഹാഡ് ദ ലാർജർ ഷെയർ ബൈ ഹൗ മച്ച്? അപ്പൊ ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരാപ്പിളിന്റെ 3 by 5 പാർട്ട് റിറ്റു കഴിച്ചല്ലേ, അതിന്റെ ബാക്കി റിമൈനിങ് ആയിട്ടുള്ള പോർഷൻ അവളുടെ ബ്രദർ സോമു കഴിച്ചു. അപ്പൊ എത്ര പോർഷൻ ആണ്, എത്ര പാർട്ടാണ് സോമു കഴിച്ചതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെന്താണ്? ഹൂ ഹാഡ് ദ ലാർജർ ഷെയർ? ആർക്കാണ് ലാർജർ ഷെയർ
കിട്ടിയതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം, അത് എത്രയാണെന്നും കണ്ടുപിടിക്കണം. അപ്പൊ സോമു കഴിച്ച ആപ്പിൾ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആപ്പിളിന്റെ 3/5 പാർട്ട് ആണ് എന്ത് ചെയ്തത്? ഈ ഒരു ആപ്പിളിനെ 5 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്താല് ഇതിന്റെ 3 പാർട്സ് ആര് തിന്നു? റിറ്റു തിന്നു അല്ലേ. ഇതിന്റെ 3 പാർട്സ് റിറ്റു തിന്നു. അപ്പൊ നോക്കിയേ, ഈ ഫുൾ ആപ്പിളിൽ നിന്ന് 3/5, അതായത് 5 ആയിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഇതിന്റെ 3 പാർട്ട്, അതാണ് 3/5 എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഈ 3 പാർട്സ് റിറ്റു തിന്നെങ്കിൽ, സോമു തിന്നത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ടോട്ടൽ ആപ്പിളിൽ നിന്ന് ഈ റിറ്റു കഴിച്ച പോർഷൻ നമ്മൾ ഇങ്ങ് സബ്ട്രാക്ട് ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? സോമു കഴിച്ച പാർട്ട് കിട്ടും അല്ലേ. അപ്പം പാർട്ട് ഓഫ് ദി ആപ്പിൾ ഏറ്റ് ബൈ സോമു ഈസ് ഇക്വൽ ടു പാർട്ട് ഓഫ് ദി ആപ്പിൾ ഏറ്റ് ബൈ സോമു ഈസ് ഇക്വൽ ടു എന്താണ്? ഫുൾ ആപ്പിളിൽ നിന്ന്, അതായത് 1 - 3/5 പാർട്ട് കഴിച്ചല്ലേ, 1 - 3/5. എങ്ങനെ കണ്ടുപിടിക്കും? 1 എന്ന് പറയുന്നത് എന്താണ്? 1/1 ആണ്, -3/5. ഇതിനെ ചെയ്യുമ്പോൾ എന്ത് വരും? ഇതിന്റെ എൽസിഎം എന്ന് പറയുന്നത് 5 ആണ്. സോ 5 - 3/5 എന്ന് വരും അല്ലേ. ഇവിടെ 5 വരണമെങ്കിൽ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും നമ്മൾ 5 കൊണ്ട് ചെയ്യും. അപ്പൊ എന്ത് വരും? 5 - 3/5 എന്ന് വരും. എന്താണ്? 2/5. അപ്പം സോമു കഴിച്ച പാർട്ട് എത്രയാണ്? 2/5 ആണ് കഴിച്ചത് അല്ലേ. അപ്പൊ റിറ്റു 3/5 കഴിച്ചു, സോമു 2/5 കഴിച്ചു. നമ്മളോട് ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് കിട്ടി അല്ലേ. ഹൗ മച്ച് പാർട്ട് ഓഫ് ദി ആപ്പിൾ ഡിഡ് സോമു ഈറ്റ് എന്നുള്ളതിന്റെ ആൻസർ നമുക്ക് കിട്ടി. നെക്സ്റ്റ്, ഹു ഹാഡ് ദി ലാർജർ ഷെയർ. അപ്പൊ ഇതിൽ ഗ്രേറ്റർ ഏതാണ്? 3/5 2/5. ഇതിൽ ഗ്രേറ്റർ ഏതാണ്? 3/5 ആണ് ഗ്രേറ്റർ അല്ലേ. അപ്പൊ ആരാണ് കൂടുതൽ കഴിച്ചത്? റിറ്റു ആണ് കഴിച്ചത് അല്ലേ. ദെയർഫോർ റിറ്റു ഹാഡ് ദി ലാർജർ ഷെയർ. റിറ്റു ഹാഡ് ദ ലാർജർ ഷെയർ ബൈ ഹൗ മച്ച് എന്നൊരു ക്വസ്റ്റ്യൻ കൂടെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പം അത് എത്രയാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ 3/5 നിന്ന് 2/5 നമ്മൾ സബ്ട്രാക്ട് ചെയ്യണം. അപ്പൊ എന്ത് വരും? 3 - 2/5 = 1/5 എന്ന് നമുക്ക് കിട്ടി അല്ലേ. അപ്പം റിറ്റു ഹാഡ് ദ ലാർജർ ഷെയർ ബൈ 1/5. മനസ്സിലായോ? ഈസി അല്ലേ ചെയ്യാൻ. എട്ത് ക്വസ്റ്റ്യൻ നോക്കിയേ. മിഖായിൽ ഫിനിഷ് കളറിംഗ് എ പിക്ചർ ഇൻ 7/12 hour. വിഭവ് ഫിനിഷ് കളറിംഗ് ദ സെയിം പിക്ചർ ഇൻ 3/4 hour. ഹു വർക്ക് ലോങ്ങർ? ബൈ വാട്ട് ഫ്രാക്ഷൻ വാസ് ഇറ്റ് ലോങ്ങർ? അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു പിക്ചർ ഫിനിഷ് ചെയ്യാൻ വേണ്ടി മിഖായിലെ 7/12 hour എടുത്തല്ലേ. ആ സെയിം പിക്ചർ ഫിനിഷ് ചെയ്യാൻ വേണ്ടി വിഭവ 3/4 hour എടുത്തല്ലേ. ഹൂ വർക്ക് ലോങ്ങർ? ബൈ വാട്ട് ഫ്രാക്ഷൻ വാസ് ഇറ്റ് ലോങ്ങർ? നമ്മൾ കണ്ടുപിടിക്കണം അല്ലെ, ആരാണ് കൂടുതൽ വർക്ക് ചെയ്തെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ ഇവിടെ നമുക്ക് ആൻസർ എന്തെഴുതാം? ടൈം ടേക്കൺ ബൈ മിഖായിൽ ഈസ് ഈക്വൽ ടു എത്രയാണ്? 7/12 hour. ടൈം ടേക്കൺ ബൈ വിഭവ് എത്രയാണ്? ഈസ് ഈക്വൽ ടു 3/4 hour. ഇപ്പൊ ഇവിടെ നോക്കിയാൽ ഇവിടെ രണ്ടിന്റെ ഡിനോമിനേറ്റർ ഡിഫറെന്റ് ആണ് അല്ലേ. ഡിനോമിനേറ്റർ ഡിഫറെന്റ് ആയതുകൊണ്ട് നമുക്ക് ഇതിനെ എന്താക്കണം? 12 ആക്കണം. 12 ആക്കുമ്പോൾ എന്ത് വരും? നമ്മൾ 12 ആക്കണേ 4 × 3 ചെയ്യണം അല്ലേ. അപ്പൊ ഇവിടെ 3 ചെയ്യുമ്പോൾ 9/12 hour എന്നാവും. ഇപ്പൊ നോക്കിയേ, 9 ഇവിടെ ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് നോക്കിയേ, 9 ആണോ 7 ആണോ ഗ്രേറ്റർ? 9 ആണ് ഗ്രേറ്റർ അല്ലേ. ദെയർഫോർ 9/12 ഗ്രേറ്റർ ദാൻ 7/12. ഇപ്പം 9/12 ആരാണ്? വിഭവാണ് അല്ലേ. അപ്പൊ ആരാണ് കൂടുതലായിട്ട് വർക്ക് ചെയ്തത്? വിഭവാണ് വർക്ക് ചെയ്തത്. ദെയർഫോർ
Vibhav work longer. By എത്രയാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ബൈ വാട്ട് ഫ്രാക്ഷൻ വാസ് ഇറ്റ് ലോങ്ങർ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ നോക്കിയേ, വിഭവ 9/12 മിഖായൽ 7/12 വർക്ക് ചെയ്തു. അപ്പൊ 9/12 അതായത് വിഭവമാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അപ്പം അത് എത്രയാണെന്ന് കണ്ടുപിടിക്കണേ എന്ത് ചെയ്യണം, 9/12 നിന്ന് 7/12 നമ്മൾ സബ്ട്രാക്ട് ചെയ്യണം. അപ്പൊ എന്ത് വരും, 9 - 7/12 ഈസ് ഈക്വൽ ടു 2/12, ദാറ്റ് ഈസ് 1/2 - 12 കൂടെ കട്ട് ചെയ്താൽ ഇവിടെ 6 വരും. അപ്പൊ 1/6 അവർ. അപ്പം വിഭവ എത്ര അവർ കൂടുതൽ വർക്ക് ചെയ്തു, 1/6 അവർ കൂടുതൽ വർക്ക് ചെയ്തു. അപ്പൊ നമ്മുടെ എക്സസൈസ് 2.1 ഫുള്ള് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് എക്സസൈസുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.